ഫോക്കസ് ഏരിയയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട പോയിൻ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഓക്സിഡേഷൻ നമ്പർ എന്താണ് എന്നുള്ള കുറിച്ചാണ്. ഓക്സിഡേഷൻ നമ്പർ, ഓക്സിഡേഷൻ സ്റ്റേറ്റ്, ഓക്സിഡേഷൻ നമ്പർ മുതലായ കാര്യങ്ങൾ നമുക്കറിയാം. അതായത് ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ ആറ്റങ്ങൾ ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുകയോ നേടുകയോ ചെയ്യുന്ന പ്രോസസ്സ്. സാധാരണ ഇലക്ട്രോ നെഗറ്റീവായിട്ടുള്ള ആറ്റങ്ങൾ ഇലക്ട്രോണിനെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നും ഇലക്ട്രോ പോസിറ്റീവായുള്ള ആറ്റങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു എന്ന സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓക്സിഡേഷൻ നമ്പർ പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഓക്സിഡേഷൻ നമ്പർ പ്രസ്താവിക്കുമ്പോൾ ചില റൂൾസുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ റൂൾസ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ റൂൾ, ഫ്രീ എലമെൻറ്റുകളുടെ ഓക്സിഡേഷൻ നമ്പറുകൾ എപ്പോഴും 0 ആയിരിക്കും. അതായത് O2, Cl2, O3 ഇങ്ങനെയുള്ള എലമെൻ്റൽ ഫോമിലുള്ള ആറ്റങ്ങളുടെ ഓക്സിഡേഷൻ നമ്പർ എപ്പോഴും 0 ആയിരിക്കും. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. ഓക്സിഡേഷൻ നമ്പറുകൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത്തെ പോയിൻ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അയോൺസുകൾ, ഒരൊറ്റ ആറ്റം മാത്രമുള്ള അയോൺസുകളുടെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് അവയുടെ ചാർജ് തന്നെയായിരിക്കും. അതായത് എക്സാമ്പിൾ Na+ൻ്റെ ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയുന്നത് +1. അതുപോലെ Mg2+ൻ്റെ ഓക്സിഡേഷൻ നമ്പർ +2. O2- ഇവിടെ ഓക്സിഡേഷൻ നമ്പർ -2. ഇങ്ങനെ നമുക്ക് ഒരൊറ്റ ആറ്റം മാത്രമുള്ള അയോണുകളുടെ ഓക്സിഡേഷൻ നമ്പർ അതിൻ്റെ മുകളിലുള്ള ചാർജ് നോക്കിയിട്ട് എഴുതാൻ കഴിയും. പിന്നെ മൂന്നാമത്തെ പോയിൻ്റായിട്ട് നമുക്ക് പറയാവുന്നത്, സാധാരണഗതിയിൽ ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ എപ്പോഴും -2 എന്നാണ് നമ്മൾ എടുക്കാറുള്ളത്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഓക്സിജൻ പെറോക്സൈഡായിട്ട് വരുന്ന സന്ദർഭത്തിൽ, ഉദാഹരണത്തിന് ഹൈഡ്രജൻ പെറോക്സൈഡിൽ H2O2, അല്ലെങ്കിൽ സോഡിയം പെറോക്സൈഡ് Na2O2, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ -1 ആയിട്ട് എടുക്കും. കൂടാതെ ചില പ്രത്യേക സമയങ്ങളിൽ സൂപ്പർ ഓക്സൈഡ് ഫോമിൽ വരാറുണ്ട്. ഉദാഹരണത്തിന് KO2 പോലെയുള്ള സൂപ്പർ ഓക്സൈഡ് ഫോമിൽ വരുമ്പോൾ അവിടെ നമ്മൾ -1/2 ആയിട്ട് എടുക്കും. മിക്ക സന്ദർഭങ്ങളിലും ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ -2 ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട നാലാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ സാധാരണ രീതിയിൽ +1 എന്നായിരിക്കും. എപ്പോഴും മിക്ക സന്ദർഭത്തിലും +1 ആയിരിക്കും. ചില പ്രത്യേക കണ്ടീഷനുകളിൽ ഹൈഡ്രേറ്റ്സുകൾ ഫോം ചെയ്യുമ്പോൾ മെറ്റലുകളുമായിട്ട് ഹൈഡ്രജൻ കമ്പൈൻ ചെയ്ത് ബൈനറി കോമ്പൗണ്ട്സ് ഫോം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ -1 ആയിരിക്കും. എക്സാമ്പിൾ NaH, സോഡിയം ഹൈഡ്രൈഡിൽ ഹൈഡ്രജൻ്റേത് -1 ആണ്. മറ്റെല്ലാ സന്ദർഭങ്ങളിലും ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ +1 ആണ്. പിന്നെ നെക്സ്റ്റ് അഞ്ചാമത്തേതായി പോയിൻ്റായിട്ട് നമ്മൾ അറിയേണ്ടത്, ഫ്ലൂറിൻ്റെയും അതുപോലെയുള്ള ഫ്ലൂറിൻ്റെ ഓക്സിഡേഷൻ നമ്പർ എല്ലാ സമയത്തും -1 ആണ്. മറ്റ് ഹാലജനുകളും മിക്ക സമയത്തും -1 തന്നെയായിരിക്കും ഉണ്ടാവുക. ആറാമത്തെ പോയിൻ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കോമ്പൗണ്ടിൻ്റെ അല്ലെങ്കിൽ ഒരു മോളിക്യൂളിലെ എല്ലാ ആറ്റങ്ങളുടെയും ഓക്സിഡേഷൻ നമ്പറുകളുടെ ആൽജബ്രിക് സമ്മ് 0 ആയിരിക്കും എന്നുള്ളതാണ്. എല്ലാ ആറ്റങ്ങളുടെയും ഓക്സിഡേഷൻ ആൽജബ്രിക് സമ്മ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് 0 കിട്ടണം. ഇത്രയാണ് ഒരു ഓക്സിഡേഷൻ നമ്പറുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം അറിയേണ്ട ചില വസ്തുതകൾ. ഇനി നമുക്ക് ചില മോളിക്യൂൾസുകളുടെ ഓക്സിഡേഷൻ നമ്പറുകൾ, അതിൽ സെൻട്രൽ ആറ്റത്തിൻ്റെ ഓക്സിഡേഷൻ നമ്പറുകൾ എങ്ങനെയാണ് കണ്ടെത്തുക എന്ന് നോക്കാം. ഒന്നാമത്തെ കോമ്പൗണ്ടായിട്ട് H2SO4, സൾഫ്യൂരിക് ആസിഡിലെ സൾഫറിൻ്റെ ഓക്സിഡേഷൻ നമ്പറാണ് നമുക്ക് കാണേണ്ടത്. അങ്ങനെ സൾഫറിൻ്റെ ഓക്സിഡേഷൻ നമ്പർ കാണുകയാണെങ്കിൽ നമുക്ക് അതിന് സൾഫർ അല്ലാത്ത മറ്റ് എലമെൻറ്റുകളുടെ ഓക്സിഡേഷൻ നമ്പർ അറിഞ്ഞിരിക്കണം. അതിന് നമുക്ക് സൾഫർ അല്ലാത്ത ഹൈഡ്രജൻ്റേത് നമുക്കറിയാം. ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ +1 ആണ്.
ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ -2 ആണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ എല്ലാ ആറ്റത്തിൻ്റെയും ഓക്സിഡേഷൻ നമ്പറുകളുടെ സമ്മ് അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ 2 ഹൈഡ്രജൻ ഉണ്ട്. 2 ഹൈഡ്രജൻ ഉണ്ടായതുകൊണ്ട് ഒരു ഹൈഡ്രജൻ്റെ ഓക്സിഡേഷൻ നമ്പർ +1 ആണ്. അപ്പോൾ 2 × +1 പ്ലസ് സൾഫറിൻ്റെ ഓക്സിഡേഷൻ നമ്പർ നമ്മൾ എക്സ് ആയിട്ട് സങ്കല്പിക്കുക, പ്ലസ് ഓക്സിജൻ്റെ 4 ഓക്സിജൻ ഉണ്ട്. ഒരു ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ -2 ആണ്. അങ്ങനെ ടോട്ടൽ ഇതെല്ലാം ആൽജിബ്രിക് സമ്മ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 0 കിട്ടണം. അങ്ങനെ വരുമ്പോൾ 2 + x - 8 = 0 എന്ന് എഴുതാം, =6. അതായത് +6 ആണ് സൾഫ്യൂരിക് ആസിഡിലുള്ള ഓക്സിഡേഷൻ നമ്പർ. ഇനി അതുപോലെ മറ്റൊരു കോമ്പൗണ്ടാണ് K2Cr2O7. ഈ പൊട്ടാസ്യം ഡൈക്രോമേറ്റിൽ ക്രോമിയം എന്ന സെൻട്രൽ മെറ്റൽ ആറ്റത്തിൻ്റെ ഓക്സിഡേഷൻ നമ്പറാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അവിടെ നമുക്കറിയാം പൊട്ടാസ്യം ആൽക്കലി മെറ്റലുകളുടെ ഓക്സിഡേഷൻ നമ്പറുകൾ +1 ആണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ആൽക്കലൈൻ എർത്ത് മെറ്റലിൻ്റെ +2 ആയിരിക്കും. ഇവിടെ പൊട്ടാസ്യം എന്നുള്ള ആൽക്കലി മെറ്റലാണ്, അതുകൊണ്ട് പൊട്ടാസ്യത്തിൻ്റെ ഓക്സിഡേഷൻ നമ്പർ +1. ഓക്സിജൻ്റേത് -2 ആണ്. നമ്മളതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2 പൊട്ടാസ്യം ആറ്റങ്ങളുണ്ട്. അപ്പോൾ 2 × +1. ക്രോമിയത്തിൻ്റേത് 2 ക്രോമിയം ആറ്റം ഉണ്ട്. ക്രോമിയത്തിൻ്റെ ഓക്സിഡേഷൻ നമ്പർ x ആയിട്ട് സങ്കല്പിക്കുന്നു, +7 × -2 എന്ന് എഴുതാം. അത് = 2 + 2x - 14 = 0 എന്ന് എഴുതാം. Therefore x = 12/2 +6 എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ ക്രോമിയത്തിൻ്റെ ഓക്സിഡേഷൻ നമ്പർ 6 എന്ന് നമുക്ക് എഴുതാൻ കഴിയും. ഓക്കെ, ഇനി മറ്റൊരു എക്സാമ്പിൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് K-4ൽ പൊട്ടാസ്യത്തിൻ്റെ ഓക്സിഡേഷൻ, അതിൽ മാംഗനീസിൻ്റെ ഓക്സിഡേഷൻ നമ്പറാണ് നമ്മൾ കാണേണ്ടത്. പൊട്ടാസ്യത്തിൻ്റെ നമുക്കറിയാം +1, ഓക്സിജൻ്റെത് -2. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ +1, മാംഗനീസിൻ്റെ x ആയിട്ട് എടുക്കുന്നു, 2 × 4 × -2 = 0 എന്ന് എഴുതാം. 1 + x - 8 = 0. Therefore x = 8 - 1 = +7 എന്ന് കിട്ടും. ഈ രീതിയിൽ നമുക്ക് ഒരുവിധ എല്ലാ മോളിക്യൂളുകളുടെയും ഓക്സിഡേഷൻ നമ്പറുകൾ കണ്ടെത്താൻ കഴിയും. ഓക്കെ, ഇനി നമുക്ക് റിഡോക്സ് റിയാക്ഷനുകളുടെ കെമിക്കൽ ഇക്വേഷനുകളെ ബാലൻസ് ചെയ്യുന്ന രീതി നോക്കാം. നമ്മൾ ഹാഫ് റിയാക്ഷൻ മെത്തേഡ് എന്നൊരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കാണുന്ന റിഡോക്സ് റിയാക്ഷനെ ബാലൻസ് ചെയ്യാൻ പോകുന്നത്. അതായത് Fe2+ + Cr2O7 2- ഗിവ്സ് Fe3+ + Cr3+ എന്നുള്ള ഇക്വേഷനെ ഹാഫ് റിയാക്ഷൻ മെത്തേഡ് ഉപയോഗിച്ച് ബാലൻസ് ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ റിയാക്ഷനിൽ ഓക്സിഡേഷനും ഉണ്ട്, റിഡക്ഷനും ഉണ്ട്. അതിൽ ഏതാണ് ഓക്സിഡേഷൻ എന്നും ഏതാണ് റിഡക്ഷൻ എന്ന് നമ്മൾ കണ്ടെത്തുക. അപ്പോൾ ഇവിടെ നിന്ന് അതിനെ 2 ആയിട്ട് തിരിച്ചെഴുതുക. അപ്പോൾ ആദ്യം നമ്മൾ ഓക്സിഡേഷൻ ഹാഫ് എഴുതാൻ പോവുകയാണ്. ഓക്സിഡേഷൻ ഹാഫ് ഇതിൽ നിന്ന് കണ്ടുപിടിച്ച് എഴുതുന്നു. ഓക്സിഡേഷൻ ഹാഫ് നമുക്കറിയാം, ഓക്സിഡേഷൻ നമ്പർ ഇൻക്രീസ് ചെയ്യുന്ന പ്രോസസ്സുകളാണ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. അതായത് Feയുടെ 2+ എന്നുള്ളത് ഇങ്ങോട്ട് പ്രോഡക്റ്റിലേക്ക് എത്തിയപ്പോൾ 3+ ആയി മാറി. അതുകൊണ്ട് Feക്കാണ് ഇവിടെ ഓക്സിഡേഷൻ സംഭവിച്ചത്. അപ്പോൾ ആ റിയാക്ഷനാണ് ഓക്സിഡേഷൻ ഹാഫ് റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ Fe2+ Fe3+ ആയി മാറുന്ന റിയാക്ഷൻ ഓക്സിഡേഷൻ ഹാഫ് റിയാക്ഷൻ എന്ന് പറയാം. അതുപോലെ റിഡക്ഷൻ ഹാഫ് നമ്മൾ കണ്ടെത്തി എഴുതുന്നു. റിഡക്ഷൻ ഹാഫ് നമ്മളിതിൽ നിന്ന് കണ്ടെത്തി എഴുതാം. Cr2O7 2-
എന്തായിട്ട് മാറുന്നു? Cr3+ ആയിട്ട് മാറുന്നു. ഇതാണ് റിഡക്ഷൻ ഹാഫ് റിയാക്ഷൻ. അങ്ങനെ നമ്മൾ തന്നിട്ടുള്ള ഇക്വേഷന് ഓക്സിഡേഷൻ ഹാഫ്, റിഡക്ഷൻ ഹാഫ് ഇങ്ങനെ രണ്ടായിട്ട് തിരിക്കുന്നു. രണ്ടാമതായി നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് ഇക്വേഷനുകളിലും ഉള്ള ആറ്റങ്ങളുടെ ഓക്സിജനും ഹൈഡ്രജനും അല്ലാത്ത മറ്റ് ആറ്റങ്ങളുടെ എണ്ണം തുല്യമാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒന്നാമത്തെ ഓക്സിഡേഷൻ ഹാഫിൽ Fe രണ്ട് ഭാഗത്ത് ഈക്വലാണ്, ബാലൻസ്ഡ് ആണ്. റിഡക്ഷൻ ഹാഫിൽ ക്രോമിയത്തിൻ്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഒന്നാമത്തതിൽ 2 ക്രോമിയം ഉണ്ട്, റിയാക്റ്റൻറ്റ് സൈഡിൽ 2 ക്രോമിയം ഉണ്ട്, പ്രോഡക്റ്റ് സൈഡിൽ 1 ക്രോമിയം ഉള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ ബാലൻസ് ചെയ്യുന്നു. Cr2O7 2- അതിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ 2Cr3+ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ക്രോമിയം ബാലൻസ് ആയി കഴിഞ്ഞു. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ഭാഗത്തെയും രണ്ട് ഇക്വേഷനിലുള്ള ഓക്സിജൻ്റെ എണ്ണം ഈക്വലാക്കുക എന്നുള്ളതാണ്. ബാലൻസ് ചെയ്യുക, ഓക്സിജനെ ബാലൻസ് ചെയ്യുക. ഒന്നാമത്തെ ഓക്സിഡേഷൻ ഹാഫിൽ ഓക്സിജൻ ഇല്ല, അതുകൊണ്ട് നമുക്കത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി റിഡക്ഷൻ ഹാഫിൽ ഓക്സിജൻ ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കുക 7 ഓക്സിജൻ ഉണ്ട്. അപ്പോൾ 7 ഓക്സിജൻ അപ്പുറത്തേക്ക് നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി അത്രയും എണ്ണം വാട്ടർ മോളിക്യൂൾ ആഡ് ചെയ്യുക. അപ്പോൾ വരിക Cr2O7 2- gives 2Cr3+ 7H2O എന്ന് വരും. 7H2O എന്ന് എഴുതാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളിതൊക്കെ ആസിഡ് മീഡിയത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഹൈഡ്രജനെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്സിജൻ കഴിഞ്ഞാൽ പിന്നെ ഹൈഡ്രജനെ ബാലൻസ് ചെയ്യുക. ഹൈഡ്രജനെ ബാലൻസ് ചെയ്യാൻ അവിടെയും റിഡക്ഷൻ ഹാഫിൽ മാത്രമേ ഹൈഡ്രജൻ വരുന്നുള്ളൂ. ഇവിടെ ഈ ടോട്ടൽ 14 ഹൈഡ്രജൻ ഇവിടെ ഉണ്ട്. അതിനെ നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഹൈഡ്രജന് ബാലൻസ് ചെയ്യാൻ അപ്പുറത്തെ സൈഡിൽ നമ്മൾ എത്ര ഹൈഡ്രജന് കുറവുണ്ടോ അത്രയും H+ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് Cr2O7 2- 14H+, 14H+ ചേർത്ത് കൊടുക്കുക. 2Cr3+ 7H2O. ഓക്കെ, അപ്പോൾ നമ്മൾ ഓക്സിജനെയും ബാലൻസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് രണ്ടിലുമുള്ള ചാർജുകളെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. ചാർജുകളെ ബാലൻസ് ചെയ്യാൻ റിയാക്ഷനിലുള്ള ചാർജുകൾ, ഒന്നാമത്തെ റിയാക്ഷനിൽ Fe2+, 2+ 2 പോസിറ്റീവ് ചാർജും ഇവിടെ 3 പോസിറ്റീവ് ചാർജുമുണ്ട്. അപ്പോൾ നമുക്ക് ഇലക്ട്രോണുകളെ ആഡ് ചെയ്തിട്ടാണ് ചാർജിനെ ബാലൻസ് ചെയ്യേണ്ടത്. ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവാണെന്ന് നമുക്കറിയാം. അപ്പോൾ നെഗറ്റീവ് ചാർജ് ഏത് ഭാഗത്താണ്, ഇലക്ട്രോൺ ഏത് ഭാഗത്താണ് കൊടുക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇലക്ട്രോണുകളെ ചാർജ് ബാലൻസ്, ഒരു ഇലക്ട്രോണിനെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, 1 ഇലക്ട്രോൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ടോട്ടൽ ചാർജ് +2 ആയി. അങ്ങനെ +2 നമുക്ക് ബാലൻസ് ചെയ്യാൻ കഴിയും. ഇനി രണ്ടാമത്തെ ഇക്വേഷനിൽ നമുക്ക് നോക്കാം. ഇവിടെ ഒരു -2 ഉണ്ട്. Cr2O7 2- എന്നുള്ളിടത്ത് -2 ഉണ്ട്. 14 H+കളുണ്ട്. അപ്പോൾ ടോട്ടൽ +14 ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ മൊത്തം +12 ചാർജ് വരുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ 2Cr3+ ചാർജുകൾ 2 Cr3+ ഉണ്ട്. ടോട്ടൽ +6 ചാർജ് വരുന്നുണ്ട്. 7H2 ചാർജ് ഇല്ല. അപ്പോൾ നെറ്റ് ചാർജ് ഈ ഭാഗത്ത് 12 പോസിറ്റീവും ഈ ഭാഗത്ത് 6 പോസിറ്റീവുമാണുള്ളത്. അതായത് നെറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് 6 പോസിറ്റീവ് ചാർജുകൾ കാണാൻ കഴിയും. അപ്പോൾ നമുക്കിതിനെ ബാലൻസ് ചെയ്യാൻ 0 ആക്കി. ഇവിടെ ചാർജ് 0 ആയി, ഇവിടെ 6 പോസിറ്റീവായി. അപ്പോൾ ഈ സൈഡിൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് 6 ഇലക്ട്രോണിനെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ Cr2O7 2- +14H+ +6 ഇലക്ട്രോൺ gives 2Cr3+ 7H2O എന്ന് നമുക്ക് എഴുതാം. 7H2O എന്ന് എഴുതാം. ഇനി നമുക്ക് വേണ്ടത് 2 ഇക്വേഷനുകളുണ്ട്. ഇതൊരു ഇക്വേഷൻ 1, ഇത് ഇക്വേഷൻ 2. ഈ 2 ഇക്വേഷനുകളിലെയും ഇലക്ട്രോണുകളെ തുല്യമാക്കിയിട്ട് 2 ഇക്വേഷനുകൾ നമ്മൾ ആഡ് ചെയ്തിട്ട് നെറ്റ് ഇക്വേഷൻ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് 2 ഭാഗത്തെയും ഇലക്ട്രോണുകളുടെ എണ്ണം ഈക്വലാക്കണം. നമുക്കറിയാം. അപ്പോൾ ഈ ഒന്നാമത്തെ ഇക്വേഷനിലെ ഇലക്ട്രോണുകൾ 1 ഇലക്ട്രോണാണ്. രണ്ടാമത്തെ ഇക്വേഷനിൽ 6 ഇലക്ട്രോൺ. അവ പരസ്പരം ഈക്വലാക്കുക.
ഈക്വലാക്കുന്നതിന് വേണ്ടി ചില പ്രത്യേക സംഖ്യകൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായത് ഇവിടെ 6 ഇലക്ട്രോൺ ആക്കുന്നതിന് വേണ്ടി ഈ ഇക്വേഷൻ 1നെ നമുക്ക് 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 6Fe2 പ്ലസ് gives Fe6Fe3 പ്ലസ് 6 ഇലക്ട്രോൺ എന്ന് കിട്ടും. ഇനി ഇത് രണ്ടും തമ്മിൽ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത് 6Fe2 പ്ലസ് ലെഫ്റ്റ് സൈഡുകൾ ആഡ് ചെയ്യുന്നു, Cr2O7 മൈനസ് പ്ലസ് 14H പ്ലസ് ഈ 6 ഇലക്ട്രോണുകൾ പരസ്പരം ക്യാൻസൽ ചെയ്തു പോകും. ഗിവ്സ് 6Fe3 പ്ലസ് 2Cr3 പ്ലസ് 7H2O എന്ന് കിട്ടും. ഇതാണ് ബാലൻസ്ഡ് കെമിക്കൽ റെഡോക്സ് റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇക്വേഷൻ നമ്മൾ ബാലൻസ് ചെയ്ത് കഴിഞ്ഞു. ഈ രീതിയിലാണ് ഹാഫ് റിയാക്ഷൻ മെത്തേഡ് ഉപയോഗിച്ച് ആസിഡ് മീഡിയത്തിലാണെങ്കിൽ നമ്മൾ ബാലൻസ് ചെയ്യേണ്ട രീതി. ഇനി നമുക്ക് ബേസിക് മീഡിയത്തിലാണെങ്കിൽ എങ്ങനെ ബാലൻസ് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഒരു ബേസിക് മീഡിയത്തിൽ ഹാഫ് റിയാക്ഷൻ മെത്തേഡ് ഉപയോഗിച്ച് ബാലൻസ് ചെയ്ത രീതിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്. MnO4 മൈനസ് പ്ലസ് I മൈനസ് ഗിവ്സ് MnO2 പ്ലസ് I2. ഈ റിഡോക്സ് റിയാക്ഷന് ഇത് ബേസിക് മീഡിയത്തിലാണ്. ഈ ബേസിക് മീഡിയത്തിലുള്ള റിഡോക്സ് റിയാക്ഷന് ഹാഫ് റിയാക്ഷൻ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ബാലൻസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഓക്സിഡേഷനെയും റിഡക്ഷനെയും വേർതിരിച്ച് രണ്ടായിട്ട് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഓക്സിഡേഷൻ ഏതാണെന്ന് എഴുതാം. അപ്പോൾ അതിന് മുമ്പ് തിരിച്ചറിയാൻ വേണ്ടി ഓരോന്നിൻ്റെയും മുകളിൽ ഞാൻ ഓക്സിഡേഷൻ നമ്പറുകൾ എഴുതുകയാണ്. Mnൻ്റെ ഓക്സിഡേഷൻ നമ്പർ 1 എന്ന് കിട്ടും. I മൈനസിൻ്റെ ഓക്സിഡേഷൻ നമ്പർ -1. MnO2 ഓക്സിജൻ്റെ -2, 2 ഓക്സിജൻ -4. അപ്പോൾ Mnൻ്റെ +4 എന്ന് കിട്ടും. I2 എന്നുള്ള എലമെൻ്റാണ്, അതിൻ്റെ ഓക്സിഡേഷൻ നമ്പർ 0 എന്ന് കിട്ടും. അപ്പോൾ മാംഗനീസിനെ സംഭവിച്ചത് +7 +4 ആയി, അതായത് റിഡക്ഷൻ സംഭവിക്കുകയാണ് ചെയ്തത്. മാംഗനീസിന് റിഡക്ഷൻ, അയഡിന് -1 ഉള്ളത് 0 ആയി ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഓക്സിഡേഷൻ സംഭവിച്ചു. ചെയ്യാൻ പോകുന്നത് നേരത്തെ ചെയ്തതുപോലെ ഓക്സിജനോ ഹൈഡ്രജനോ അല്ലാത്ത എലമെൻറ്റുകളുടെ എണ്ണം ബാലൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ അയഡിൻ ഒരു അയഡിനാണ്, ഇവിടെ 2 അയഡിനുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ബാലൻസ് ചെയ്യുന്നു, 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ 2I മൈനസ് ഗീവ്സ് I2. അപ്പോൾ അത് ബാലൻസ് ചെയ്യപ്പെട്ടു. താഴെയുള്ളതിലെ മാംഗനീസ് ഈക്വലാണ്, അപ്പോൾ അത് ബാലൻസ് ചെയ്യാനില്ല. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യാനുള്ളത് ഓക്സിജന് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് ഓക്സിജൻ ഉള്ളത് നോക്ക്. റിഡക്ഷൻ ഹാഫിൽ മാത്രമാണ് ഓക്സിജൻ ഉള്ളത്. അതുകൊണ്ട് നമ്മളത് ഓക്സിജനെ ബാലൻസ് ചെയ്യാൻ ഇവിടെ 4 ഓക്സിജൻ ഉണ്ട്, ഇവിടെ 2 ഓക്സിജൻ ഉണ്ട്. അപ്പോൾ ഓക്സിജൻ്റെ എണ്ണം എത്ര കുറവുണ്ടോ അത്രയും വാട്ടർ അവിടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് MnO4 മൈനസ് ഗിവ്സ് MnO2 പ്ലസ് 2 ഓക്സിജൻ്റെ കുറവാണ്, അതുകൊണ്ട് 2H2O എന്ന് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഹൈഡ്രജനുകൾ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ഇക്വേഷനിൽ നമുക്ക് ഹൈഡ്രജൻ ഇല്ല. ഇനി രണ്ടാമത്തെ റിഡക്ഷൻ റിയാക്ഷനിൽ മാത്രമാണ് ഹൈഡ്രജൻ ഉള്ളത്. അതായത് ടോട്ടൽ 4 ഹൈഡ്രജൻ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അത്രയും എണ്ണം H+കൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇക്വേഷൻ ഇങ്ങനെ വരും. MnO4 മൈനസ് 4H+ ഗിവ്സ് MnO2 പ്ലസ് 2H2O. ബേസിക് മീഡിയത്തിലാവുമ്പോൾ ഇവിടെയാണ് ചേഞ്ച് വരുന്നത്. ഇനി എത്ര H+ ഉണ്ടോ അത്ര എണ്ണം OH- ഇരുഭാഗത്തും ചേർത്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, എത്ര H+ ഉണ്ടോ അത്രയും എണ്ണം OH- ഇരുഭാഗത്തും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് MnO4 മൈനസ് 4H+
plus 4OH minus gives MnO2 plus 2H2O plus 4H plus, so 4OH minus. നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാനൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. MnO4 മൈനസ് പ്ലസ് 4H പ്ലസ് 4OH മൈനസും കൂടി ടോട്ടൽ 4H2O എന്ന് നമുക്ക് മാറ്റി എഴുതാം. ഗിവ്സ് MnO2 പ്ലസ് 2H2O പ്ലസ് 4OH മൈനസ് എന്ന് എഴുതാം. ഇവിടെ 4H2O ഉണ്ട്, ഇവിടെ 2H2O ഉണ്ട്. അത് നമുക്ക് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ 2H2O എന്നിവിടെ എഴുതാം. അപ്പോൾ ഇക്വേഷൻ MnO4 മൈനസ് പ്ലസ് 2H2O ഗിവ്സ് MnO2 പ്ലസ് 4OH മൈനസ് എന്നാവും. ഓക്കെ, ഇനി നമുക്ക് ചാർജുകളും ബാലൻസ് ചെയ്യാം. ഇവിടെ 2 -2 ചാർജുകളുണ്ട്. ഇവിടെ 0 ആണ് ചാർജ്. അപ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇവിടെ നമുക്ക് 2 ഇലക്ട്രോണുകളെ ചേർത്ത് കൊടുക്കാം, 2 ഇലക്ട്രോൺ. ഇനി ഈ ഇക്വേഷനിൽ ഇവിടെ -1 ചാർജ് ഉണ്ട്, ഇവിടെ -4 ചാർജും ഉണ്ട്. നമുക്ക് ഇവിടെ +3 ഇലക്ട്രോണുകളെ ചേർത്ത് കൊടുക്കും. ബാലൻസ് ആവും. ഇവിടെ 2 ഇലക്ട്രോണുകളെയും ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ സം എടുത്താൽ മതി. സം എടുക്കുന്നതിന് മുമ്പ് 2 ഇക്വേഷൻ്റെയും ഇലക്ട്രോണുകൾ ബാലൻസ് ചെയ്യുക, നമ്പർ തുല്യമാക്കുക. 2 ഇലക്ട്രോൺ ഇവിടെയും ഇവിടെ 3 ഇലക്ട്രോണും ഉണ്ട്. അപ്പോൾ ഒരു കോമൺ നമ്പറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് കോമൺ നമ്പറിലേക്ക് മാറ്റാൻ ആദ്യത്തെ ഇക്വേഷൻ 1നെ നമുക്ക് 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇക്വേഷൻ 2നെ നമുക്ക് 3 കൊണ്ടും 2 കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യാം. ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് ടോട്ടൽ 6 ഇലക്ട്രോൺ രണ്ടിലും കിട്ടും. അപ്പോൾ ഇക്വേഷൻ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എല്ലാ ഘടകങ്ങളെയും 3 ആ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 6i മൈനസ് ഗിവ്സ് 6i2 പ്ലസ് 6 ഇലക്ട്രോൺ എന്ന് കിട്ടും. രണ്ടാമത്തെ ഇക്വേഷനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2MnO4 മൈനസ് പ്ലസ് 4H2O പ്ലസ് 6 electron gives 2MnO2 plus 8OH minus എന്ന് കിട്ടും. ഇതിനെ നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റ് ഇക്വേഷൻ കിട്ടുക 6i മൈനസ് പ്ലസ് 2MnO4 മൈനസ് പ്ലസ് 4H2O ഗിവ്സ് 2 ഇലക്ട്രോണിൻ്റെ ഭാഗത്തുള്ള ഇലക്ട്രോണുകൾ ക്യാൻസലായി പോകും. 6i2 പ്ലസ് 2MnO2 പ്ലസ് 8OH മൈനസ് എന്ന് കിട്ടും. ഇതാണ് ഫൈനൽ ഇക്വേഷൻ. ഈ രീതിയിലാണ് നമ്മൾ റിഡോക്സ് റിയാക്ഷനുകൾ ബാലൻസ് ചെയ്യുന്നത്.